നമസ്കാരം. റാഫ്ടോക്കിൻ്റെ ഫുട്ബോൾ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലും വെനിസ്വലയും തമ്മിൽ ഇന്ന് കോപ്പ അമേരിക്കയുടെ ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുകയാണ്. ഇന്ന് വൈകിട്ട് ബ്രസീലിയൻ സമയം 6 മണിക്ക്, അതായത് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ 2:30 മത്സരം നടക്കുന്നത്. ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് നടത്തിയ ടെസ്റ്റിൽ 12 പേർ, വെനിസ്വല ടീമിൽ 12 പേർക്ക് കോവിഡ് ഉണ്ട് എന്ന കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇതിനോടിപ്പോൾ വെനിസ്വലയുടെ പരിശീലകൻ ഹോസേ പെസൈറോ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് കളി നടക്കണം, ഈ താരങ്ങളെ മാറ്റുന്നത് തൻ്റെ ടീമിനെ ബാധിക്കുമെന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷേ കളി നടക്കണമെന്നാണ് തൻ്റെ അഭിപ്രായമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ടീമിലേക്ക് പുതുതായി 15 പേരെ വിളിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഇപ്പോൾ ഈ ഒരു ഐസൊലേഷനിലാണ്. തങ്ങൾ ഇന്നലെ ട്രെയിനിങ് നടത്തിയിട്ടില്ല. കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുമിച്ച് ഒരിക്കൽ പോലും ട്രെയിൻ ചെയ്യാത്ത 11 പേരായിരിക്കും കളിക്കളത്തിൽ ഇറങ്ങാൻ പോകുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, എന്തുകൊണ്ട് കളി നടത്തിക്കൂടാ? കാരണം ഫുട്ബോൾ എല്ലായിടത്തും, ലോകത്തെല്ലായിടത്തും ഇപ്പോഴും നടക്കുന്നുണ്ട്. പലയിടത്തും ഇപ്പോൾ ഫാൻസ് കളി കാണാൻ വേണ്ടി എത്തുന്നുമുണ്ട്. കോപ്പ ലിബർട്ടഡോറസ് നടക്കുന്നു, സുഡാമേരിക്കാന നടക്കുന്നു. പിന്നെ എന്തുകൊണ്ടാണ് കോപ്പ അമേരിക്ക നടത്താൻ കഴിയാത്തത്? മത്സരങ്ങൾ നടക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ഞങ്ങളുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രധാന താരങ്ങളില്ല എന്നുള്ളത് അത് ഞങ്ങളുടെ ടീമിനെ വല്ലാതെ ബാധിക്കും, അതിൽ സംശയമൊന്നുമില്ല. നാളെ കളിക്കാനിറങ്ങുന്ന താരങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, അവരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, ടീമിനോടൊപ്പം എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവരിൽ വിശ്വാസമുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ബ്രസീൽ ടീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് 3-4 ടീമിനെ കോപ്പ അമേരിക്ക കളിക്കാൻ വേണ്ടി ഇറക്കാനുള്ള താരങ്ങളുണ്ട്. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് 3-4 ടീമിനെ ഇറക്കാൻ മാത്രമുള്ള കളിക്കാർ അവർക്കുണ്ട്. ഞങ്ങൾക്ക് പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇപ്പോഴുള്ള ടീമും വെച്ച് കഴിയാവുന്ന അത്ര മികച്ച രൂപത്തിൽ കളിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് ഇപ്പോൾ പെസൈറോ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കോപ്പ അമേരിക്കയിൽ ഇപ്പോഴും ആശങ്കയുണ്ടെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ വെനിസ്വലയുടെ താരങ്ങൾക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിന് പുറമെ ബൊളീവിയയുടെ 3 താരങ്ങൾക്ക് കോവിഡ് സ്ഥിരീകരിച്ചു എന്ന വാർത്ത കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ്ടോക്സ് വീണ്ടും എത്താം.